اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കുവാൻ ആദ്യമായി നാം ഓരോരുത്തരെയും വസിയത്ത് ചെയ്തുകൊള്ളുന്നു. കുടുംബ ജീവിതത്തെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഖുതുബയിൽ വിശദീകരിച്ചത്. അതിന്റെ ആമുഖമായ ചില വിഷയങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ വിവരിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളാണ് ഇനിയുള്ള ഖുതുബകളിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് കുടുംബജീവിതത്തിലെ വളരെ സുപ്രധാനമായ ഒന്നാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹത്തെ സംബന്ധിച്ച് ശരിയായ കാഴ്ചപ്പാട് നാം ഒക്കെ വെച്ചു പുലർത്തേണ്ടതുണ്ട്, അത് നടപ്പിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് ഒരു കരാറാണ്. വധുവിന്റെ വലിയ നിശ്ചിത മഹർ നിശ്ചയിച്ച് തന്റെ അധീനതയിലുള്ളവളെ വരനെ നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന ഒരു കരാറാണത്. അങ്ങനെ നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു എന്ന് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ പറയുകയും ഞാൻ ആ വിവാഹം സ്വീകരിച്ചിരിക്കുന്നു എന്ന് വരൻ മറുപടി കൊടുക്കുകയും ചെയ്താൽ ഇസ്ലാമിലെ വിവാഹം നിലവിൽ വരികയായി. ഈ കരാറിനെ ഖുർആൻ വിശേഷിപ്പിച്ചത് മീസാഖൻ അലീല, സുദൃഢമായ കരാർ എന്നാണ്. അപ്പൊ സുദൃഢമായ ഒരു കരാറാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹം. വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട കുറെ അധികം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സമുദായം ഏറ്റവും കൂടുതൽ തെറ്റായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വിവാഹം. ഒരുപാട് അബദ്ധങ്ങൾ ഈ സമൂഹത്തിന് സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും സമൂഹം, അതിന്റെ മുസ്ലിം സമുദായം പ്രത്യേകിച്ചും, അതിന്റെ ശരിയായ ഇസ്ലാമിക രീതി സ്വീകരിക്കാത്തതുകൊണ്ട് തെറ്റായ കുറെ പ്രവണതകളിലേക്ക് അവർ വശംവദരായി പോകുന്നുമുണ്ട്. അപ്പൊ ശരിക്കും ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടി ആഴത്തിൽ സൂക്ഷ്മമായും മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ വിവാഹത്തെ ഇസ്ലാം വളരെ പുണ്യമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ സൂചിപ്പിച്ചു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂൽ പറയുന്നത് വിവാഹം കഴിക്കുന്നത് വരെ ഒരാളുടെ കർമ്മങ്ങൾ പൂർണ്ണമാവുകയില്ല. പൂർണ്ണമാകുന്നത് വിവാഹം കഴിക്കുന്നതോടുകൂടിയാണ്. അതുകൊണ്ടാണ് ദീനിന്റെ വലിയൊരു ഭാഗം വിവാഹം കഴിക്കുന്നതോടുകൂടി ഒരാൾ നേടുന്നു എന്ന് പഠിപ്പിച്ചത്. വിവാഹത്തിലേക്ക് ശ്രമിക്കുമ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും നമ്മൾ വെച്ചു പുലർത്തേണ്ടതുണ്ട്. ഏറ്റവും ആദ്യം ഇണയെ തെരഞ്ഞെടുക്കലാണ്. തന്റെ വിവാഹത്തിന് ഇണകളെ തെരഞ്ഞെടുക്കുന്നിടത്ത് വളരെ വലിയ ശ്രദ്ധ, അതീവ സൂക്ഷ്മത വെച്ചു പുലർത്തേണ്ടതുണ്ട്. ഇണയെ തെരഞ്ഞെടുക്കുന്നതിന്റെ ഒരു മാനദണ്ഡം എന്താണ്? ആ മാനദണ്ഡം ഇസ്ലാം പഠിപ്പിക്കുന്നത് ഭൌതികവും ആത്മീയവുമായ മാനദണ്ഡങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. സാധാരണ വിവാഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിക്കുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തുങ്കഹുൽ മർഅത്തു ലി അർബഅ, ലിമാലിഹ വലി ഹസബിഹ വലി ദീനിഹ വലി ജമാലിഹ ഫദ്ഫർ ബിദാത്തീൻ. അവിടെ നാല് കാര്യത്തിലാണ് വിവാഹങ്ങൾ നടക്കപ്പെടാറ്. ഒന്ന്, സമ്പത്ത് നോക്കിക്കൊണ്ട്, കുലമഹിമ നോക്കിക്കൊണ്ട്, സൗന്ദര്യം നോക്കിക്കൊണ്ട്, ദീന് പരിഗണിച്ചുകൊണ്ട്, ദീനിന് പ്രാമുഖ്യം കൊടുത്ത് നിങ്ങൾ വിജയം കൈവരിക്കുക എന്ന് പഠിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നാലും യഥാർത്ഥത്തിൽ വിവാഹത്തിൽ പരിഗണനീയം തന്നെയാണ്. വലിയ ചർച്ച പണ്ഡിതന്മാർക്കിടയിലും ഒക്കെ ഈ വിഷയകമായി ഫുഖഹാക്കൾക്കിടയിലൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഇണയെ തെരഞ്ഞെടുക്കുന്നതിന് ദീനുൽ ഇസ്ലാമിൽ ഒരു ഉപാധിയും ഇല്ല. സൗന്ദര്യത്തിന്റെ പേരിലോ കുലമഹിമയുടെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ സമ്പത്തിന്റെ പേരിലോ ഒന്നും ഒരാൾ വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കപ്പെട്ട ആളല്ല. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എല്ലാവരും ഒരൊറ്റ സമൂഹമാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, എല്ലാവരും സഹോദരന്മാരാണ്.
ഫങ്കിഹുമാ താബലക്കും മിനൽ നിസായി, നിങ്ങൾ സ്ത്രീകളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അതുപോലെ വിവാഹം നിഷിദ്ധമാക്കിയ ആളുകളെ കുറിച്ച് ഖുർആൻ എണ്ണീറ്റ് പറഞ്ഞിട്ട് പറഞ്ഞു, വഹില്ലലക്കും മാ വറാ അദാലിക്ക, അതിന് പിന്നിലുള്ള ബാക്കി എല്ലാവരെയും നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. ഒരു വലിയ രാജാവിന്റെ മകൻ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ മകളെ ആ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരനായ ഒരാൾക്ക് വിവാഹം കഴിക്കാം. ഇസ്ലാമിലൊരു തടസ്സം അതിലില്ല. കഴിക്കാമെന്നല്ല, അങ്ങനെ ആകാം. നിരവധി മാതൃകകളും ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ വിവാഹ പൊരുത്തം എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞത്, ജനങ്ങളൊക്കെ തുല്യരാണ്, അതുകൊണ്ട് അറബിക്ക് അനറബിയെയും അനറബിക്ക് അറബിയെയും ഖുറൈശിക്ക് ഹാഷിമിയെയും ഹാഷിമിക്ക് ഖുറൈശിയെയും ഒക്കെ കല്യാണം കഴിക്കാം. വിവിധ ഗോത്രക്കാർക്കും വിവാഹക്കാർക്കൊക്കെ ഇസ്ലാം വിവാഹം കഴിക്കാനുള്ള അനുവാദം നൽകിയിരിക്കുന്നു. അപ്പൊ അത് അതുകൊണ്ട് വിവാഹത്തിന് അങ്ങനെ ഒരു ലിമിറ്റ് ഒരു നിയന്ത്രണം വെക്കാൻ പറ്റില്ല. അതേസമയം നാഗരികമായ വളർച്ച, സാംസ്കാരികമായ വ്യത്യാസം, വലിയ അസമത്വങ്ങളിൽ വിവാഹ ബന്ധങ്ങൾ ഏർപ്പെടുത്തപ്പെടുന്നത് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ചില സൂക്ഷ്മതകൾ അവിടെ പാലിക്കാം. സുന്ദരിയായ ഒരു സ്ത്രീക്ക് വളരെ വിരൂപിയായ ഒരു മനുഷ്യരനെ കണ്ടെത്തുകയല്ല വേണ്ടത്. സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിക്ക് ഏകദേശമൊക്കെ സൗന്ദര്യമുള്ള ഒരു പുരുഷനെ കണ്ടെത്താം. അതിസമ്പന്നനായ ഒരാൾക്ക് ഏകദേശം അതുപോലെ സാമ്പത്തിക ഘടനയുള്ള ഒരാളെ കാണാം. ഗ്രാമത്തിൽ ജീവിക്കുന്ന ആൾ വലിയ പട്ടണഘടനയിൽ ജീവിച്ച ആളിൽ തന്നെ പോകണമെന്നില്ല. അപ്പൊ അതൊക്കെ ഒരു പരിധിവരെ പരിഗണിക്കുകയും ആ പരിഗണനകൾ കുഫുവൊക്കെ ഒക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നിർണയിക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷെ അതിമ്മ തന്നെ ശ്രദ്ധിക്കുന്നത്, ഒരാൾ സൗന്ദര്യത്തെ മാത്രം ശ്രദ്ധിച്ചു പോകുന്നത് അപകടകരമാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അത് ഏറ്റവും വലിയ നാശം വരുത്തും എന്ന് പഠിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. ഇതിൽ വധുവിനെ തെരഞ്ഞെടുക്കുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് സദ്വൃത്തയായ ഒരു പെണ്ണിനെ കണ്ടെത്തുക എന്നിടത്തായിരിക്കണം നമ്മുടെ ശ്രദ്ധ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോടൊരിക്കെ ചോദിച്ചു, അയ്യു നിസാഇ ഖൈർ, ഏറ്റവും നല്ല സ്ത്രീ വധുവായി തെരഞ്ഞെടുക്കാവുന്ന പെൺകുട്ടി ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലത്തി തസുറുഹു ഇദാ നളറ, അവളെ നോക്കിയാൽ സന്തോഷം തോന്നുന്ന ഒരാളാണ്. ഒ തുത്യോഹു ഇദാ അമറ, അവളോട് കൽപ്പിച്ചാൽ അനുസരിക്കുന്ന ഒരു സ്ത്രീയാണ്. വലാ തുഖാലിഫുഹു ഫീ നഫ്സിഹാ വമാലിഹാ ബിമാ യക്റഹു, തന്റെ ശരീരത്തിലും മുതലിലും ഭർത്താവ് വെറുക്കും വിധം ഭർത്താവിന് എതിര് ചെയ്യാത്ത ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ, തനിക്ക് നന്നെ കാണാൻ തനിക്ക് കണ്ടാൽ സന്തോഷം തോന്നുന്ന, തന്നോട് ഏറ്റവും നന്നായി പെരുമാറുന്ന, തന്റെ അഭാവത്തിലും സമ്പത്തും ശരീരവും സംരക്ഷിക്കുന്ന ഒരു മാന്യമായ സ്ത്രീയായിരിക്കണം ഒരാൾ വിവാഹത്തിന് വേണ്ടി ശ്രമിക്കേണ്ടത്. ഇതിനെ സംബന്ധിച്ച് ഒരു ഇതിൽ വിശദീകരിക്കപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഭക്തിക്ക് ശേഷം താൻ പറഞ്ഞതനുസരിക്കുന്ന, തന്നോട് സത്യം ചെയ്താൽ അത് പാലിക്കുന്ന, പൂർത്തിയാക്കുന്ന, താൻ അപ്രത്യക്ഷമാകുമ്പോൾ തന്റെ മുതലിലും അവളുടെ ശരീരത്തിലും ഗുണം കാംക്ഷിക്കുന്ന സൽഗുണസമ്പന്നയായ ഭാര്യയേക്കാൾ ഉത്തമമായ ഒന്നും ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു നൽകിയിട്ടില്ല. നല്ലൊരു ഭാര്യയെ കിട്ടുക എന്ന് പറയുന്നത് അതിന്റെ വിശദീകരണം സുന്ദരിയായ ഒരു ഭാര്യ എന്നർത്ഥത്തിലല്ല. ദീനുള്ള, സദ്വൃത്തയായ സ്വഭാവമുള്ള, അനുസരണശീലമുള്ള, അള്ളാഹുവിനെ പേടിക്കുന്ന, ഇസ്ലാമിക ശിക്ഷണശീലങ്ങളുള്ള ഒരു പെൺകുട്ടിയെ കിട്ടുക എന്നത് ഏറ്റവും നല്ല ഒരു കാര്യമായി തന്നെ ഹദീസിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, ഏറ്റവും വലിയ ഒരു മനുഷ്യന്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത്, ഒന്ന് ലിസാനുൻ ദാക്കിർ, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാക്ക്, ദിക്ർ ചൊല്ലുന്ന ഒരു നാവ്, വഖൽബുൻ ശാക്കിർ, നന്ദി ബോധമുള്ള ഒരു മനസ്സ്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ഒരു ഹൃദയം. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വ മുഅ്മിനത്തുൻ തുഈനുഹു അലാ അയ്മാനിഹി, തന്നെ വിശ്വാസദാർഢ്യത്തിലേക്ക് നയിക്കുന്ന സദവൃത്തയായ ഒരു ഭാര്യയെ കിട്ടുക എന്നതാണ് ഏറ്റവും വലിയൊരു വിഭവം. ദുനിയാവിലെ എല്ലാ വിഭവങ്ങളും അള്ളാഹുവിന്റെ വലിയ വിഭവങ്ങളാണ്. ഇന്ന ദുനിയാ ഉല്ലുഹാ മത്താ, എല്ലാം അള്ളാഹുവിന്റെ വിഭവമാണ്. പക്ഷേ ഹൈറുൽ മത്തായി ദുനിയാ അൽ മർഅത്തു സാലിയ, ഒരു മനുഷ്യന് ദുനിയാവിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വിഭവം സദ്വൃത്തയായ ഒരു ഭാര്യയെ കിട്ടുക എന്നതാണ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയാക്കും അൽ ഹലറാഉ ദിമൻ, പച്ചപ്പി, കുപ്പയിലെ പച്ചപ്പിനെ നിങ്ങൾ സൂക്ഷിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് ചോദിച്ചു, അമ ഹലറാഉ ദിമൻ, എന്താണ് ഈ കുപ്പയിലെ പച്ചപ്പ് റസൂലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു,
അൽ മർഅത്തുൽ ഹസ്ന മിം മമ്പത്തിസ്സു, ചീത്ത അന്തരീക്ഷത്തിൽ വളരുന്ന സുന്ദരിയായ പെണ്ണ്. സൗന്ദര്യമുണ്ട്, പക്ഷെ പെരുമാറ്റവും ജീവിത രീതിയും സംസ്കാരമൊക്കെ വൃത്തികെട്ട. ഇസ്ലാം അല്ലെങ്കിൽ അത്തരം സൗന്ദര്യമുള്ള സ്ത്രീകളെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഇവിടെ പറഞ്ഞു വന്നത് ദീനാണ് യഥാർത്ഥത്തിൽ വധുവിനെ തെരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മുഖ്യമായി പരിഗണിക്കേണ്ടത്. ഇസ്ലാമിക ശീലങ്ങളുണ്ടോ? തന്റെ ഭർത്താവിന്റെ കൈ തന്റെ കൈ പോലും പരലോകത്തേക്ക് പിടിച്ചു കൊണ്ടുപോകാൻ തനിക്ക് നന്മ ഉപദേശിക്കുന്ന, നല്ലത് ഉപദേശിച്ചു തരുന്ന ഒരു വധുവിനെ കണ്ടെത്തുന്നതിലായിരിക്കണം വിവാഹത്തിൽ നമ്മൾ മുഖ്യ പരിഗണന കൊടുക്കേണ്ടത്. അതാണ് നിലനിൽക്കുക. അതിനാണ് ഏറ്റവും സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതായി പോകും, സമ്പത്ത് എന്ന് പറയുന്നത് മാറിമറിഞ്ഞു വരും. ദീനുൽ ഇസ്ലാമിൽ കുടുംബമഹിമക്കൊന്നും ഒരു സ്ഥാനവുമില്ല. എല്ലാവരും ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളാണ്. എല്ലാവരും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഊരടിസ്ഥാനവും ഇസ്ലാമിൽ ഈ കുടുംബമഹിമക്കൊന്നുമില്ല. പിന്നെ ഉള്ള കുടുംബമഹിമാണ് ദീനും സംസ്കാരമൊക്കെ ഉള്ള കുടുംബം, അതില്ലാത്ത കുടുംബം. ഈ രണ്ട് വ്യത്യാസമേ ഉള്ളൂ അതില്. അതേസമയം ദീനുള്ള പെൺകുട്ടിയാണെങ്കിൽ അതിന്റെ ഗുണം അവിടെ നിലനിൽക്കും. അതാണ് ഏറ്റവും പരിഗണനീയമായി നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. ഇതേപോലെ തന്നെയാണ് വരന്റെ തെരഞ്ഞെടുപ്പ്. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വരന്റെ നേതൃത്വത്തിലാണ് കുടുംബം സെറ്റ് ചെയ്യപ്പെടുന്നത്, പുരുഷന്റെ നേതൃത്വത്തിലാണ്. അയാൾ ദീനില്ലാത്ത ആളാണെങ്കിൽ പിന്നെ കുടുംബം നശിച്ചത് തന്നെ. അതുകൊണ്ട് വരനെ തെരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ ഏറ്റവും വലിയ സവിശേഷതയായി ഇസ്ലാമിക ചര്യയും ഇസ്ലാമിക മര്യാദകളും അയാളുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ശരിക്കും പരിശോധിക്കണം. തന്റെ മകളെ സഹോദരിയെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് പറ്റുന്ന, അവളെ ദീനുള്ള, അവളിൽ ഇസ്ലാമിക ബോധം സൃഷ്ടിക്കാൻ കഴിയുന്ന വരനെയായിരിക്കണം കണ്ടെത്തേണ്ടത്. നമ്മൾ പല ആളുകളും തന്റെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്ന വരന്റെ ഈ ദീനിന്റെ കാര്യത്തിൽ വളരെ വലിയ അശ്രദ്ധ കാണിക്കാറുണ്ട്. ചെറുക്കൻ വലിയ സൗന്ദര്യമുള്ള ആളോ നല്ല ജോലിയും സമ്പത്തുള്ള ആളോ ആണെങ്കിൽ പിന്നെ ദീനൊന്നും പരിഗണിക്കാതെ ഈ പെൺകുട്ടി അങ്ങ് കെട്ടിച്ചു കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ അവൻ കൊണ്ടുപോയി അവളെ നരകത്തിലേക്കാണ് നയിക്കുന്നത് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയുന്നില്ല. തന്റെ മകൾക്ക് ദുനിയാവിൽ ഇത്തിരി സൗകര്യം കിട്ടുന്നതിനേക്കാളൊക്കെ ഏറ്റവും വലുത് പരലോകത്ത് ഒരു സ്വർഗം കിട്ടലല്ലേ. അതിന് പറ്റുന്ന വരനെ കണ്ടെത്തണം. പരന് ദുശ്ശീലങ്ങളുണ്ടോ, മദ്യപാനമുണ്ടോ, അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളാണോ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളാണോ, അയാൾ എന്തെല്ലാം ഇസ്ലാമിക രീതികൾ അയാൾക്കുണ്ട്, അയാളുടെ കൂട്ടുകെട്ടുകൾ എന്താണ്, അയാൾ കുടുംബത്തെ സ്നേഹിക്കുന്ന ആളാണോ, ഇവിധമുള്ള സകലതും വരനെ തെരഞ്ഞെടുക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോ നമ്മൾ ചരിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഭൗതികമായ മാനദണ്ഡങ്ങളെക്കാളൊക്കെ വലിയ സ്ഥാനം പലരും കൊടുത്തിട്ടുണ്ട്. മഹാനായ ഉമവി ഭരണകാലത്തെ ഇസ്ലാമിക മഹാപണ്ഡിതനായ സഈദ് ഇബ്നു മുസയ്യിബിന്റെ ഒരു ചരിത്രം പറയാറുണ്ട്. വലിയ ഇസ്ലാമിക പണ്ഡിതനായിരുന്നു സഈദ് ഇബ്നു മുസയ്യിബ് റഹ്മത്തുള്ള, താബിഈകളിൽപ്പെട്ട ആളാണ്. അദ്ദേഹം അന്നത്തെ ഭരണാധികാരികൾക്കെതിരെ ശക്തമായി നിലപാടെടുത്ത ഒരു പണ്ഡിതനും കൂടിയായിരുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ പണ്ഡിതയും സുന്ദരിയുമായ രണ്ടു ചേർന്ന മകളാ അദ്ദേഹത്തിന്റെ മകളെ ഉമവി ഭരണാധികാരി അബ്ദുൽ മലിക്കിന്റെ മകന് കല്യാണോലോചനയുമായി വന്നു. വളരെ പാവപ്പെട്ട മനുഷ്യനായിരുന്നു സഈദ് ഇബ്നു മുസയ്യിബ്, വളരെ അരിഷ്ടിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ തന്റെ മകൾ പണ്ഡിതയാണൊപ്പം സുന്ദരിയുമാണ്. അവരെ രാജാവിന്റെ ഭരണാധികാരിയുടെ ഖലീഫയുടെ മകനാണ് കല്യാണാന്വേഷണമായി വന്നിരിക്കുന്നത്. സഈദ് ഇബ്നു മുസയ്യിബ് പറഞ്ഞു, ഞാൻ കെട്ടിച്ചു തരില്ല, ഞാൻ ചെയ്തു തരില്ല. കാരണം അദ്ദേഹത്തെ വരുതിയിലാക്കാൻ വേണ്ടിയാണ് ഈ കല്യാണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. രണ്ടാമത് അബ്ദുൽ മലിക്കിന്റെ മകൻ തന്റെ മകളെ കെട്ടാൻ മാത്രമുള്ള ദീനി ചിട്ട ഇല്ല എന്ന് സഈദ് ഇബ്നു മുസയ്യിബിന് മനസ്സിലായി. തന്റെ മകളെ കല്യാണം കഴിച്ചു തരില്ല എന്ന് പറഞ്ഞ് തിരിച്ചുവിടുകയാണ് ചെയ്തത്. അവിടുന്ന് കുറച്ചു കാലം കഴിഞ്ഞു അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന അബ്ദുല്ലാഹിബ്നു വദാ എന്ന് പറയുന്ന ഒരു ശിഷ്യൻ, സഈദ് മുസയ്യിബിന്റെ ശിഷ്യനാണ്, പക്ഷെ പണ്ഡിതനാണ്. ആ ശിഷ്യൻ അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടുപോയി പെട്ടെന്ന്. അങ്ങനെ ഭാര്യ മരണപ്പെട്ട് വിഭാജ്യനായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കെ ഒരിക്കൽ സഈദ് മുസയ്യിബ് ഈ അബ്ദുല്ലാഹിബ്നു വദാഇനെ കാണുകയാണ്. അപ്പൊ ചോദിച്ചു, ഭാര്യയൊക്കെ മരിച്ചതിന് ശേഷം നിങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ പിന്നെ വിവാഹം കഴിച്ചിട്ടില്ല, എങ്കിൽ നിങ്ങൾക്കൊരു നല്ല വിവാഹം കഴിച്ചുകൂടെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാണ്, എന്റെ കയ്യിൽ രണ്ടു മൂന്ന് വെള്ളിക്കാശേ ഉള്ളൂ, ഈ രണ്ടു മൂന്ന് വെള്ളിക്കാശുള്ള എനിക്ക് ആര് പെണ്ണ് തരാനാ? സഈദ് മുസയ്യിബ് അദ്ദേഹത്തോട് ചോദിച്ചു, രണ്ട് ദിർഹം തരികയാണെങ്കിൽ എന്റെ മകളെ ഞാൻ വിവാഹം ചെയ്ത് തരാം. സുന്ദരിയും പണ്ഡിതയുമായ അദ്ദേഹത്തിന് ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത മകളെ, രാജാവിന്റെ ഖലീഫയുടെ മകൻ ചോദിച്ചിട്ട് കൊടുക്കാത്ത മകളെ, രണ്ട് ദിർഹം എനിക്ക് മഹർ നിശ്ചയിച്ചാൽ മതി, എന്റെ മകളെ താങ്കൾക്ക് വിവാഹം ചെയ്തു തരാം
എന്ന് പറഞ്ഞ് വിവാഹം ചെയ്ത് കൊടുക്കുകയും എന്നിട്ട് അദ്ദേഹം തന്നെ മകളെ കൂട്ടി അവിടെ ആ വരന്റെ വീട്ടിലെത്തിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അദ്ദേഹം ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് പോകുന്ന വേളയിൽ ഒരു വീട്ടിനകത്ത് നടക്കുന്ന പെൺകുട്ടി പാലിൽ വെള്ളം ചേർക്കാൻ ഉമ്മ കൽപ്പിച്ച വർത്തമാനം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ആ പെൺകുട്ടി പറഞ്ഞത് അല്ല കാണൂലോ പാലിൽ വെള്ളം ചേർക്കാൻ, വിൽക്കാനുള്ള പാലിൽ വെള്ളം ചേർക്കുന്നത് പടച്ചവും കാണൂലേ. സദവൃത്തിയായ സത്യസന്ധയായ ഒരു പെൺകുട്ടി ആ കുടിലിനകത്ത് പാല് വിറ്റ് നടക്കുന്ന അതാ അനാഥ പെൺകുട്ടി ആ കുടിലിനകത്തുണ്ട് എന്ന് ഉമർ റളിയല്ലാഹുവിന് മനസ്സിലാക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ ആസിമിനെ വിളിച്ചിട്ട് പിറ്റത്തെ ദിവസം ഉമർ റളിയല്ലാഹുവിന് ചോദിക്കുകയാണ്, നിനക്ക് സത്യസന്ധയായ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു തരട്ടെ. അദ്ദേഹം തയ്യാറായി. അങ്ങനെ ആസിമിനെയും കൂട്ടി ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, പാല് വിറ്റ് നടക്കുന്ന അനാഥ പെൺകുട്ടിയായ പാവപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു മകനെ വിവാഹം ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവല ഭൗതികതയുടെ പിന്നാലെ ഇണകളെ തെരഞ്ഞു പോയാൽ ആ ബന്ധങ്ങളൊക്കെ ശിഥിലമാകും. പുതിയ കാലത്ത് വലിയ പ്രശ്നമാണ്. അതിനുപരിയായി നമ്മളൊക്കെ നമ്മുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോഴും കല്യാണം കഴിക്കുമ്പോഴും ഒക്കെ ആ ദീന് പരിഗണിക്കുക എന്നത് ഗൌരവത്തിലെടുക്കണം. അതേസമയം അവർക്ക് അത്യാവശ്യം നിലകൊള്ളാൻ പറ്റുന്ന അന്തരീക്ഷവും കുടുംബ പശ്ചാത്തലവും സാമ്പത്തികാവസ്ഥയും ഒക്കെ ഒരു പരിധിവരെ പരിഗണിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ അതിലുണ്ടാകുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇതാണ് ഈ വിഷയത്തിൽ ഇണകളെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിവാഹ ആലോചനകൾ നടത്താറുണ്ട്. വിവാഹാലോചന വളരെ മാന്യമായ രീതിയിൽ നമുക്ക് നടക്കേണ്ടതുണ്ട് സമൂഹത്തിൽ. വിവാഹാലോചനയുമായി വരുന്ന വിഷയത്തിൽ സത്യസന്ധമായ മറുപടികൾ കൊടുക്കാൻ നമുക്ക് കഴിയണം. സത്യസന്ധമായ മറുപടി. ഒരാൾ വിവാഹാലോചനയുമായി അന്വേഷണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിലെ രഹസ്യങ്ങൾ പോലും പറഞ്ഞു കൊടുക്കാൻ അയാൾക്ക് ബാധ്യതയുണ്ട്. വിവാഹാലോചനയിൽ ഒരാളൊരു ആളെ വിവാഹാലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്കേറി മറ്റൊരു വിവാഹാലോചന നടത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നിരോധിച്ചിട്ടുണ്ട്. വിവാഹാലോചന നടത്തുന്ന വേളയിൽ കള്ളം പറഞ്ഞും പറ്റിച്ചും തെറ്റു പറഞ്ഞും നുണ പറഞ്ഞും ആളുകളെ പറ്റിച്ച് വിവാഹാലോചനകളിൽ ഏർപ്പെടുന്നതിനെയും നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വളരെ പവിത്രമായ ഒരു ബന്ധം സ്ഥാപിക്കാനുള്ളൊരു കർമ്മമാണെന്ന നിലയ്ക്ക് വിവാഹാലോചനയെ ഏറ്റവും സൂക്ഷ്മമായി കാണേണ്ടതുണ്ട്. മറ്റൊന്ന്, വിവാഹത്തിന്റെ മുമ്പായി വരനും വധുവും തമ്മിൽ കാണുന്നതിനെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ രണ്ട് ആത്യന്തികതകൾക്കിടയിലുണ്ട്. മുമ്പൊന്നും ഈ കാണൽ പെണ്ണ് കാണാൻ അനുവദിച്ചിരുന്ന രക്ഷിതാക്കൾ സ്വയം അങ്ങോട്ട് കെട്ടിച്ചുവിടല. പിന്നീട് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത് വിവാഹം കഴിക്കുന്ന ആളുകൾ രണ്ട് ദിവസവും ഒക്കെ കുറച്ച് മാസങ്ങളോളം ഒന്നിച്ച് ജീവിച്ച് ഹോട്ടലുകളിലും പൊതുസ്ഥലങ്ങളിലൊക്കെ അവർ ജീവിതം നയിച്ച് എന്നിട്ട് കല്യാണം വേണമെന്ന് തീരുമാനിക്കുന്ന ലിബറൽ കാഴ്ചപ്പാടും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ രണ്ടവസ്ഥയുടെയും ഇടയിലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ, കാണാൻ വിവാഹം കഴിക്കാൻ പോകുന്നവർ പരസ്പരം കാണുകയും മനസ്സിലാക്കുകയും അത്യാവശ്യം സംസാരിക്കുകയും ചെയ്യാവുന്നതാണ്. അതേസമയം അഴിഞ്ഞാടുവാനും ഒന്നിച്ച് ജീവിക്കാനും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് വിവാഹത്തിനോടനുബന്ധിച്ച് പരസ്പരം പെണ്ണ് കാണുക, വരനും വധുവും തമ്മിൽ കാണുക എന്ന് പറയുന്നത് ഏറ്റവും അനുവദിക്കപ്പെട്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കാൻ സന്നദ്ധയായ പല സഹാബികളോട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഹൽ നളറത്തി ഇലൈഹ, നീ അവളെ കണ്ടോ, നീ അവളെ നിരീക്ഷിച്ചോ? മാത്രമല്ല മദീനയിലെ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അവരുടെ കണ്ണിലേക്ക് നീ ചോദിക്കുക, അവർക്ക് ചിലപ്പോൾ കണ്ണിന് കോങ്കണ്ണോ മറ്റോ ഉണ്ടോ എന്ന് നീ നിരീക്ഷിച്ചോ, അവൾക്ക് വല്ല വൈകല്യവും ഉണ്ടോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന അവർ വിവാഹത്തിന് മുമ്പായി പരസ്പരം കാണുന്നതും സംസാരിക്കുന്നതും മാന്യമായ നിലപാടെടുക്കുന്നതും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഇപ്പൊ ചില ഗൾഫിലൊക്കെ ചില ആളുകൾ ഫോട്ടോ കണ്ടിട്ട് നേരിട്ട് വിവാഹം ഉറപ്പിക്കലുണ്ട്, എന്നിട്ട് ഇവിടെ വന്ന് കല്യാണം കഴിച്ചിട്ട് വേറൊരു കാഴ്ചപ്പാട്. അതൊന്നും ശരിയായ രീതിയല്ല. ശരിക്ക് കാണാനും അവർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടാനുമുള്ള അവസരം ഒരുക്കി കൊടുക്കണം. ഏതോ ഫോട്ടോ കണ്ടിട്ടും ശബ്ദം കേട്ടിട്ടൊന്നും, അതാണ് ചിലരൊക്കെ ഈ ഇന്റർനെറ്റിന്റെ ഒക്കെ ചില ലോകത്ത് പുതിയ ഇതില് ഫേസ്ബുക്ക് ബന്ധങ്ങളിലൂടെ വലിയ സ്നേഹബന്ധങ്ങൾ നടിച്ച് അവസാനം കല്യാണം കഴിക്കാൻ നേരത്ത് വളരെ വൈകൃതമായ ഭൗതികമായി തന്നെ വലിയ അന്തരമുള്ള ആളുകളായിട്ടൊക്കെ നമുക്ക് പലപ്പോഴും വിവാഹവേദികളിൽ കാണാൻ കഴിയാറുണ്ട്. ഈ അവസ്ഥകളില്ലായിരിക്കും. അതുപോലെ തന്നെ ചില വിവാഹം പെണ്ണ് കാണുന്ന സമയത്ത് എന്തെങ്കിലും അബദ്ധങ്ങളുണ്ടെങ്കിൽ അത് മറച്ചു വെക്കുന്നതോ ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമില് പുരുഷൻ സ്ത്രീയെ കാണാൻ പോകുമ്പോൾ ബാഹ്യമായൊരു കാഴ്ച മാത്രമേ കാണൂ. അതുകൊണ്ട് പെണ്ണിനെ കാണാൻ പോകുന്ന നേരത്ത് പുരുഷന്റെ ഭാഗത്തു നിന്നുള്ള സ്ത്രീകൾക്ക് പോകാവുന്നതാണ്. സ്ത്രീകൾക്ക് പോയിട്ട് അവരുടെ കാലുകൾ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ നോക്കാവുന്നതും ഇഷ്ടപ്പെടുന്ന രൂപത്തിലാണോ നോക്കാവുന്നതുമാണ്. മറിച്ച് ഏതെങ്കിലും ഒരു ബാഹ്യമായ തലത്തിലൊക്കെ പിന്നീട് വിവാഹ ബന്ധങ്ങളെ ശിഥിലമാക്കി കളയും. പണ്ട് ഒരു കഥ പറയാറുണ്ട്, കുഞ്ഞായി മുസ്ലിയാരി പൊന്നാനിയിൽ നിന്ന് പെണ്ണ് കണ്ട കഥ. അദ്ദേഹം വഞ്ചിയിലൂടെ സഞ്ചരിക്കുന്നു, മതിലിന്റെ അപ്പുറത്ത് പെണ്ണ് നിൽക്കുന്നു.
പെണ്ണിന്റെ മുഖം മാത്രമേ കാണാൻ അനുവാദമുള്ളൂ. നല്ല സുന്ദരിയായ പെണ്ണ് വിവാഹക്കുറപ്പിച്ച് പെണ്ണിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് പെണ്ണിന്റെ രണ്ട് കാലിലും വലിയ മന്ത്, വലിയ മന്ത്. ഈ മന്ത് കാണുന്നില്ല, ഈ മന്ത് മറച്ചു വെച്ചിട്ട് മുഖം മാത്രം കാണിച്ച് കല്യാണം കഴിപ്പിക്കുന്നു. ജ്യേഷ്ഠത്തി സുന്ദരി, അനിയത്തി സുന്ദരിയാണെങ്കിൽ അനിയത്തിയെ കാണിച്ചു കൊടുത്തിട്ട്, ഏതാണ്ട് മുഖസാദൃശ്യമുള്ളവരാണ്, അനിയത്തിയെ കാണിച്ചു കൊടുത്ത് കല്യാണം കഴിച്ചു നോക്കുമ്പോൾ ജ്യേഷ്ഠത്തി ഈ ജാതി തട്ടിപ്പും വെട്ടിപ്പും വൃത്തികേടുകളൊക്കെ മുസ്ലിം സമൂഹത്തിൽ പലപ്പോഴും നടക്കാറുണ്ട്. അതുകൊണ്ട് എന്താ, കല്യാണം കഴിയാ പിരിയുക, തല്ലിപ്പിരിയുക, ഒരു ശിഥിലമായ രീതി. ഇതൊന്നും യഥാർത്ഥത്തിൽ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. മാത്രമല്ല അങ്ങനെ പരസ്പരം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ തീരുമാനമെടുക്കുന്നിടത്ത് വലിയ നിർണായക സ്ഥാനമുണ്ട്. പക്ഷെ വലിയ മാത്രമല്ല വിവാഹത്തിൽ തീരുമാനമെടുക്കേണ്ടത്. നമ്മൾ ചില രക്ഷിതാക്കളുടെ വിചാരം പെൺകുട്ടികളോടോ കുട്ടികളോടോ ഒന്നും ഒരു അനുവാദവും ചോദിക്കേണ്ട, താൻ എന്നെ തീരുമാനിക്കുക, എനിക്കാണ് അതിന്റെ പരമാധികാരം എന്ന ധാരണ ശരിയല്ല. ഹദീസുകളിൽ നിന്നും പ്രവാചകന്റെ ചരിത്രത്തിൽ നിന്നും നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഒരിക്കൽ ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അടുത്ത് പരാതിയുമായി വന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ പിതാവ് എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു റസൂലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്കിഷ്ടമുള്ളത് സ്വീകരിക്കാം. പിതാവ് ഇഷ്ടമില്ലാത്ത ആൾക്കാണ് നിനക്ക് കല്യാണം കഴിച്ചതെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള തീരുമാനമെടുക്കാം, അയാളെ കൂടെ പോകാം അല്ലെങ്കിൽ പോകാതിരിക്കാം. നിന്റെ അനുവാദവും കൂടി യഥാർത്ഥത്തിൽ തീരുമാനത്തിന്റെ പിന്നിൽ ഉണ്ടാകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു ബുറൈദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിന് വളരെ രസകരമായ ഒരു ഉദാഹരണമുണ്ട്. ഒരു സ്ത്രീ അവരുടെ പിതാവ് അവരെ സഹോദരന്റെ പുത്രന് അദ്ദേഹത്തിന്റെ, അതായത് എളാപ്പാട മോനിക്ക് സഹോദരന്റെ പുത്രന് തന്റെ ന്യൂനതകൾ മറച്ചു വെക്കാനും തന്റെ പ്രശ്നം പരിഹരിക്കാനും വേണ്ടിയിട്ട് സഹോദരന്റെ പുത്രനെ നിർബന്ധപൂർവ്വം വിവാഹം ചെയ്തു കൊടുത്തു. ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വാപ്പ ചെയ്തിരിക്കുന്നു, എനിക്കിഷ്ടമല്ലാത്തൊരു കല്യാണത്തിന് എന്നെ നിർബന്ധിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാ നിനക്കിഷ്ടമുള്ള സ്വതന്ത്രമായി തീരുമാനിക്കാം. പക്ഷെ ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വേണ്ട, വാപ്പയുടെ തീരുമാനം തന്നെ ഞാൻ അനുസരിക്കാം. പക്ഷേ ലോകത്തുള്ള പെണ്ണുങ്ങളൊക്കെ, മുസ്ലിം പെണ്ണുങ്ങളൊക്കെ മനസ്സിലാക്കണം, ഈ വിവാഹത്തിന്റെ തീരുമാനത്തിൽ പെണ്ണിനുമുണ്ട് സ്വാതന്ത്ര്യം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ് റസൂലെ എന്ന് പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ തീരുമാനാധികാരത്തിലും സ്ത്രീക്കും പുരുഷനും ആ വിവാഹം കഴിക്കുന്നവർക്കുമുണ്ട്, ഒപ്പം മാതാപിതാക്കൾക്കുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ വിവാഹം നിഷിദ്ധമായതാർക്കാണെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് അബദ്ധങ്ങൾ, മുസ്ലിം സമൂഹത്തിന്റെ ചില വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ കാണാൻ കഴിയും. വിവാഹം നിഷിദ്ധമാക്കിയ ആളുകളെ വിവാഹം കഴിച്ച ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. മാത്രമല്ല വിവാഹം അനുവദിച്ച വിവാഹം പാടില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പൊ ആരെയാണ് വിവാഹം കഴിക്കുന്നത് ഇസ്ലാം നിരോധിച്ചത് എന്ന് നമ്മൾ പഠിക്കണം. അതിൽ പ്രധാനമായും ഒന്ന് രക്തബന്ധുക്കളാണ്. രക്തബന്ധുക്കളെ വിവാഹം കഴിക്കുന്നത് ഇസ്ലാം നിരോധിച്ചു. അതിൽ ഉമ്മ, മകള്, സഹോദരി, പിതാവിന്റെ സഹോദരിമാർ, ഉമ്മയുടെ സഹോദരിമാർ, സഹോദരന്റെ പുത്രിമാർ, സ്വന്തം സഹോദരന്റെ പുത്രിമാർ, സഹോദരി പുത്രിമാർ, സ്വന്തം സഹോദരി പുത്രിമാർ, സ്വന്തം സഹോദര പുത്രിമാർ, ഇതാണ് രക്തബന്ധുക്കൾ. ഇവരെയാണ് വിവാഹം കഴിക്കാൻ പാടില്ലാത്തത്. ഇങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷേ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. രണ്ടാമത്തൊരു വിഭാഗം മുലകുടി ബന്ധാണ്. നമ്മുടെ പിള്ളേർക്കൊന്നും ഇത് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. ഇതൊന്നും അറിഞ്ഞുകൂടാ, എന്നിട്ടോ തോന്നിയ പോലെ കുടുംബത്തിൽ അങ്ങോട്ട് ജീവിക്കും. മുലകുടി ബന്ധമുള്ള പയ്യനെയും പെൺകുട്ടിനെയും തമ്മിൽ കെട്ട, എനിക്കെന്നെ അറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു വിവാഹം മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയാണ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിക്കൽ അനിവാര്യമായി തീർന്നു, കാരണം അവർ തമ്മിൽ അത്രയും അടുത്തു കഴിഞ്ഞു. അപ്പോഴാണ് രണ്ടു ഉമ്മമാരും കൂടി പറയുന്നത്, ഇത് മുലകുടി ബന്ധമുണ്ട്, എന്ത് മുലല്ലേ കുടിച്ചിട്ടുള്ളൂ, അതൊന്നും കുഴപ്പമില്ല എന്നാ, ഒന്ന് മുല കുടിച്ചെന്നുള്ളതിന്റെ പേരിൽ എന്താ കുഴപ്പമില്ല എന്നാ. കാരണം എന്താണ് എന്ന് നമ്മളെ കുട്ടികൾക്ക് അറിയില്ല. മുലകുടി ബന്ധത്തിൽ മുല കൊടുത്ത സ്ത്രീ അവരുടെ ഉമ്മ, ഭർത്താവിന്റെ ഉമ്മ, അവരുടെ സഹോദരി, ഭർത്താവിന്റെ സഹോദരി, അവരുടെ മക്കള്, മക്കളുടെ പുത്രിമാർ, ഇതൊന്നും വിവാഹം അനുവദിച്ചിട്ടില്ല. മുല കൊടുത്ത ആളുടെ, ആ മുല കുടിച്ച കുട്ടിയുടെ, ആ മുല കൊടുത്ത സ്ത്രീയുടെ ഈ ബന്ധുക്കളുടെ വിവാഹമൊന്നും ഇവർക്ക് അനുവദനീയമല്ല. അതുപോലെ തന്നെ വിവാഹത്തിലൂടെ നിഷിദ്ധമായവരുണ്ട്. ഭാര്യയുടെ മാതാവ്, ലൈംഗിക ബന്ധത്തിലുള്ള ഭാര്യയുടെ മകള്, അതേപോലെ തന്നെ മകന്റെ ഭാര്യ, പിതാവിന്റെ ഭാര്യ, ഇതൊന്നും പാടില്ല. അതേപോലെ തന്നെ താൽക്കാലികമായി നിഷിദ്ധമായതുണ്ട്. രണ്ട് സഹോദരിമാരെ ഈ അടുത്ത് രണ്ടു മൂന്ന് കേസിന്റെ അടുത്ത് വന്നു. ആ കേസ് എന്താന്ന് പറഞ്ഞാൽ, ഭാര്യയുടെ സഹോദരിയെ കല്യാണം കഴിക്കണം ഇയാൾക്ക്. വേറൊരു കേസ് എന്താന്ന് പറഞ്ഞാൽ, ഭാര്യ വന്നിട്ട് കേസ് പറയാണ്, എന്റെ ഭർത്താവിന്റെ പെങ്ങള് എന്റെ അഞ്ചത്തിനും കൂടി കെട്ടാൻ വേണ്ടി വാശി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്, അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ സ്ത്രീക്കും അറിഞ്ഞുകൂടത് കെട്ടല് പാടില്ല ഇസ്ലാമിൽ എന്നറിയില്ല. ഞങ്ങളെ രണ്ടാളും കൂടിയിട്ട് അതിന് ന്യായം പറഞ്ഞത്, അപ്പുറത്തെ വീട്ടിലെ ഹിന്ദു സഹോദരൻ ജ്യേഷ്ഠത്തിനും അഞ്ചത്തിനും കൂടി കെട്ടിയിട്ടുണ്ട്, എന്താ നിനക്കെന്താ പ്രശ്നം എന്നാ. ഇതൊക്കെ തോന്നിയ, കാരണം ഒരു ഇൽമുല്ല,
ഒരു വിവരവും ഇല്ല. ഇമ്മാതിരി കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. രണ്ട് സഹോദരിമാരെ ഖുർആൻ എടുത്തു പറഞ്ഞതാണ്, രണ്ട് സഹോദരിമാരെ ഒരേ സമയം വേൾക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെ താൻ വിവാഹമോചനം ചെയ്ത് ഇദ്ദ ആചരിക്കുന്ന ഭാര്യയുടെ സഹോദരി, പിതൃ സഹോദരി, മാതൃ സഹോദരി ഇവരെയൊന്നും വിവാഹം കഴിക്കാൻ പാടില്ല. മറ്റൊരാളുടെ ഭാര്യയെ വിവാഹം കഴിക്കാൻ പാടില്ല. അങ്ങനെയുണ്ട്. തലാക്കൊന്നും ചൊല്ലിയിട്ടില്ല, അയാൾ എവിടുക്കോ കാണാതായിട്ടുണ്ട്. നിലവിൽ ഭാര്യയാണ്, ഇതൊന്നും നോക്കാതെ ഇയാൾ പോയിട്ട് വേറെ പെണ്ണിട്ട. സ്ത്രീകളും വിചാരിക്കണം, ഈ ആദ്യ ഭർത്താവുമായിട്ട് വിവാഹമോചനമൊന്നും നടന്നിട്ടില്ല, മുമ്പരെ കാണാനില്ല, കുറെ കാലമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, അപ്പോഴാണ് ഒരാൾ പറഞ്ഞ പോയി കല്യാണം കഴിക്കുക. ഇതൊന്നും ശരിയായ രീതിയല്ല. മൂന്ന് തലാക്ക് ചൊല്ലപ്പെട്ട ഭാര്യയെ വിവാഹം ചെയ്യാൻ കഴിയില്ല. അതേപോലെ തന്നെ വ്യഭിചാരിണിയായ സ്ത്രീയെ വിവാഹം ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ വിവാഹം നിഷിദ്ധമായ ആളുകളുണ്ട്, ബാക്കി എല്ലാവരെയും വിവാഹം കഴിക്കാവുന്നതുമാണ്. അതിൽ തന്നെ രക്തബന്ധുക്കളുമായുള്ള വിവാഹം കുറയ്ക്കേണ്ടതുണ്ട്. നമ്മുടെ മുസ്ലിം സമൂഹത്തിനെ കുറിച്ച് ഈ അടുത്ത് മനഃശാസ്ത്ര വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ പറയുന്നത്, അവരിൽ പലരിലുമുള്ള ചില വൈകല്യങ്ങൾക്ക് കാരണം അടുത്ത ബന്ധുക്കളുമായുള്ള വിവാഹബന്ധം അധികരിച്ചതാണ്. അവരൊക്കെ കെട്ടിക്കൊള്ളോ എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല, അനിവാര്യ ഘട്ടത്തിൽ ഇവരൊഴിച്ചുള്ളവരെ കല്യാണം കഴിക്കാം എന്നാണ് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വിവാഹത്തിൽ ഏറ്റവും കാര്യമായി പറയേണ്ട ഒരു വിഷയം, ആദർശ ബന്ധമുള്ളവരെ വിവാഹം കഴിക്കണം. അപ്പൊ അത് വ്യാപക ഈ വ്യാപകമാണെന്നല്ല, ഇതര മതസ്ഥരൊക്കെ വിവാഹം കഴിക്കുന്ന വ്യാപകമായിരിക്കുന്നു എന്ന് മാത്രമല്ല, എന്നിട്ട് ഇപ്പുറത്ത് ഹിന്ദു സഹോദരി, ഇപ്പുറത്ത് ഇവൻ മുസ്ലിം, അല്ലെങ്കിൽ ഇവള് മുസ്ലിം ഇവൻ ഹിന്ദു, എന്നിട്ട് രണ്ടാളും കൂടിയിട്ട് പറയാണ് ഞങ്ങൾ രണ്ടുപേരും മതസൗഹാർദ്ദത്തോടുകൂടി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ഇവൾ ഹിന്ദുവായും ഞാൻ മുസ്ലിമായും, ഞാൻ മുസ്ലിമായും ഇവൻ ഹിന്ദുവായും ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഭയങ്കര മതസാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും വലിയ വക്താവായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇസ്ലാം അത് അനുവദിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് വലാ തൻകിഹുൽ മുശ്രിക്കാത്തി അത്താ തുഖ്മിന്ന, വിശ്വാസികളായിത്തീരുന്നത് വരെ മുശ്രിക്കത്തുകളായ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. കാരണം രണ്ട് മതഘടനയിൽ അവർ വളർത്തപ്പെടുന്ന കുട്ടികൾ, അവരുടെ തലമുറകൾ, അവരുടെ സംസ്കാരം, ഇതെല്ലാം പ്രശ്നമാണ്. അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞത് വിവാഹം സാധുവായി തീരണമെങ്കിൽ ആദർശപൊരുത്തമുള്ള ആളുകൾ തമ്മിലായിരിക്കണം എന്ന് പഠിപ്പിച്ചത് അതിന്റെ പേരിലാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഇല്ലാതെ വരുമ്പോഴാണ് ഇതൊന്നും കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. കുട്ടികൾ വിചാരിച്ചിരിക്കണം അവരാണായാൽ മതി, പെണ്ണായാൽ മതി, അതേത് മതമായാലും ശരി. അതുകൊണ്ട് വിവാഹ പ്രേമം തന്നെ തുടങ്ങുന്നത് ഏത് മതസ്ഥനാണെന്നും കൂടി നോക്കുന്നില്ല. ഇയാളെനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുമെന്നെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? അതുമില്ലാതെയാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഒരിക്കൽ ചിരിച്ച കിളിയുടെ പിന്നാലെ പറഞ്ഞങ്ങോട്ട് പോകുന്ന കുട്ടികൾ. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, ധാർമ്മിക വിവാഹം എന്ന് പറയുന്ന ഒരു ഘടനയെക്കുറിച്ച് ശരിയായ ഘടനയിൽ മനസ്സിലാകാത്തതുകൊണ്ടും അറിയാത്തതുകൊണ്ടുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും കാര്യങ്ങളാണ്, അതിന്റെ ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിവാഹത്തിന് നമ്മൾ വളരെ വലിയ പ്രാധാന്യം കൊടുക്കണം. അതാണ് നമ്മുടെ കുടുംബ ബന്ധത്തിനെ ഭദ്രമായി നിലനിർത്തുന്ന പ്രധാന ഘടകം. അതിലേറ്റവും സുപ്രധാനമായ കാര്യം ദീനിന് പ്രാമുഖ്യം കൊടുക്കുക എന്നുള്ളത് തന്നെയാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. ഒരിക്കലും ഒരിക്കലും നമ്മുടെ പെൺമക്കളെ ദീനില്ലാത്ത ഒരുത്തിന് കെട്ടിച്ചു കൊടുക്കരുത്. അത് പരമാവധി ദീനുള്ള ആൾക്ക് പ്രാമുഖ്യം കൊടുക്കാൻ നമ്മൾ പരിഗണിക്കണം. അതാണ് നിലനിൽക്കുക. നമ്മുടെ മക്കൾ ദുനിയാവിൽ വലിയ കൊട്ടാരത്തിൽ, വലിയ വീട്ടിൽ, വലിയ കാറിൽ ജീവിച്ചാൽ പോരല്ലോ, പരലോകത്ത് ജീവിക്കണ്ടേ? പരലോകത്തേക്ക് ഈ മക്കളെ കൊണ്ടുപോകണമെങ്കിലും, അവരെ മക്കളെ മക്കളെ കൊണ്ടുപോകണമെങ്കിലും ദീനിബോധമുള്ള ആളായിരിക്കണം. ദീനിബോധമല്ലേ പിറ്റത്തെ ദിവസം ഇവൻ കൊണ്ടുപോയിട്ട് അവനെ വടക്കാക്കും, ആ പെൺകുട്ടിയെ ചീത്തയാക്കും. നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ അറിയാം. നല്ല ശിക്ഷണശീലത്തിൽ വളർത്തിയ പെൺകുട്ടികളെ, ഇസ്ലാമിക വസ്ത്രം ധരിച്ച് വളർത്തിയ പെൺകുട്ടികളെ, അഞ്ചു നേരം നമസ്കരിക്കാൻ പഠിപ്പിച്ച പെൺകുട്ടികളെ തെറ്റായ വരന്റെ കയ്യിൽ കെട്ടിച്ചു കൊടുത്തതിന്റെ പേരിൽ പിറ്റത്തെ ദിവസം മുതൽ ദീനില്ലാത്ത, ദീനിന്റെ അംശമില്ലാത്ത പെൺകുട്ടികളായി മാറുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യം ഈ പെൺകുട്ടിക്ക് മാന്യമായി ജീവിക്കാവുന്ന ഭൗതിക സാഹചര്യങ്ങളും കുഫുമൊക്കെ ഒപ്പിച്ചതിനു ശേഷം ദീനുള്ള ഒരു വരനെ കണ്ടെത്തുന്നതിൽ പ്രാമുഖ്യം കൊടുക്കുക. ദീനുള്ള വരനെ തിരി സ്വത്ത് കണ്ടില്ലേ, സാഹചര്യം മുസയ്യിബ് കല്യാണം കഴിച്ചു കൊടുത്തത് ഖലീഫയുടെ മോനക്കല്ല. നമ്മൾ ഖലീഫയുടെ മോനെ അല്ലെങ്കിൽ മോലാളുടെ മോനോട് വരുമ്പോഴേക്കും ചാടിക്കേറി പെണ്ണ് കെട്ടിക്കാൻ നോക്കും. അദ്ദേഹം സ്വീകരിച്ചില്ല. പക്ഷേ ഖലീഫയുടെ മകനേക്കാൾ ഏറ്റവും നല്ലത് പണ്ഡിതനായ തന്റെ ശിക്ഷനും കൂടിയായ ജീവിത വിശുദ്ധിയുള്ള ഒരുത്തന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ സമാധാനപൂർണമായ കുടുംബജീവിതം കിട്ടും. അതുകൊണ്ട് പണമൊന്നുമില്ലെങ്കിലും രണ്ട് ദീർഘം മാത്രം, രണ്ടേ രണ്ട് ദീർഘം മാത്രം മഹർ നിശ്ചയിച്ച് മകളെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവിടെയാണ് ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്. പാലി വിൽക്കുന്ന പെൺകുട്ടിക്കാണ് മറ്റേത് പെൺകുട്ടിയേക്കാളും അവൾ സത്യസന്ധയാണ്, അള്ളാഹനെ പേടിച്ച് ജീവിക്കുന്നവളാണ് എന്ന പ്രാമുഖ്യം അവിടെ കൊടുത്തത്. ഇവിധം നമ്മൾ നമ്മുടെ വിവാഹങ്ങളെ വിശുദ്ധമാക്കി തീർക്കാൻ ശ്രമിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. ആരാണ് അഞ്ഞരി, ആരാണ് അടുത്ത ആളുകൾ നമ്മൾ പഠിക്കണം.
അന്യരാണ്. അപ്പൊ ഇതിൽ പറഞ്ഞതിൽ വേളാപ്പാടെ മക്കള്, മുത്താപ്പാടെ മക്കള്, കുഞ്ഞുമ്മാടെ മക്കള്, മൂത്തമ്മാടെ മക്കള്, ഇവരൊക്കെ കല്യാണം കഴിക്കാം, ഇവരെ കല്യാണം കഴിക്കാം. പക്ഷെ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മൂത്തമ്മാടെ മോനും മൂത്താപ്പാടെ മോളും അമ്മായിയുടെ മകനും അമ്മാമന്റെ മോളൊക്കെ അന്യരാണെന്നും കൂടി മനസ്സിലാക്കണം. ബന്ധുക്കളാണ് അത് വേറെ കാര്യം, പക്ഷേ തനിക്ക് വിവാഹം ചെയ്യാൻ കഴിയുന്ന, വിവാഹം ചെയ്യാൻ പറ്റുന്ന അന്യരാണവര് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ല, അത് മനസ്സിലാകാതെ വരുമ്പോഴാണ് ഒരേ മോട്ടോർ സൈക്കിളിന്ന് അങ്ങോട്ട് രണ്ടാളെയും കൂടി പൊറിഞ്ഞു വിടുന്നതും ഒരേ രാത്രി ഒരേ റൂമിൽ താമസിക്കാൻ വേണ്ടി വിടുന്നതും ഒക്കെ എന്താ ചോദിച്ചാൽ ഇത് അന്യരാണെന്ന് അറിവില്ലാത്തതിന്റെ പേരിലാണ്. ഇതൊന്നും നിസ്സാര കാര്യമല്ല. ഒരു സമൂഹം സംസ്കാര സമ്പന്നമായി തീർന്നത് കുടുംബജീവിതത്തിന്റെ മഹിമ കൊണ്ടാണ് എന്ന് കൂടി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. കുലുക്കൗലിയാദ അസ്തഗ്ഫിറുല്ലാഹി ലീ വലക്കും.